ഇനി വുഡോ പ്ലൈവുഡോ എന്ത് ബെസ്റ്റ് വുഡ് ഉള്ളപ്പോൾ 35 രൂപയ്ക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേയുമായി 5 വർഷം നീണ്ട നിയമ പോരാട്ടം. ഒടുവിൽ വിജയം നേടി രാജസ്ഥാൻ സ്വദേശി. കോട്ട സ്വദേശിയും എഞ്ചിനീയറുമായ സുജിത് സ്വാമിയാണ് 35 രൂപ റീഫണ്ട് ചെയ്ത് കിട്ടാനായി റെയിൽവേയുമായി 5 വർഷം നീണ്ട പോരാട്ടം നടത്തിയത്. ഇതിനായി 50ഓളം വിവരാവകാശ രേഖകളാണ് ഇദ്ദേഹം സമർപ്പിച്ചതെന്ന് PTI റിപ്പോർട്ട് ചെയ്യുന്നു. 2017 ഏപ്രിൽ മാസത്തിലാണ് സംഭവം. 30കാരനായ സ്വാമി കോട്ടയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് ഗോൾഡൻ ടെമ്പിൾ മെയിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ജൂലൈ 2 ആയിരുന്നു യാത്രാ തീയതി. എന്നാൽ യാത്ര മാറ്റിവെച്ച സ്വാമി ടിക്കറ്റ് റദ്ദാക്കി. പക്ഷേ 765 രൂപയുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തപ്പോൾ 665 രൂപ മാത്രമായിരുന്നു അദ്ദേഹത്തിന് റീഫണ്ട് ചെയ്ത് ലഭിച്ചത്. 65 രൂപയ്ക്ക് പകരം 100 രൂപയാണ് റെയിൽവേ അദ്ദേഹത്തിൽ നിന്ന് ടാക്സായി പിടിച്ചത്. തുടർന്ന് വിവരാവകാശ നിയമപ്രകാരം സ്വാമി ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി. 35 രൂപ ഈടാക്കിയത് സർവീസ് ടാക്സ് ഇനത്തിലെന്നായിരുന്നു ഇതിന് ലഭിച്ച മറുപടി. എന്നാൽ അദ്ദേഹം ടിക്കറ്റ് റദ്ദാക്കുന്ന സമയത്ത് GST നിലവിൽ വന്നിരുന്നില്ല. ജൂലൈ 1 രാജ്യത്ത് GST നിലവിൽ വരുന്നത്. തുടർന്ന് സ്വാമി 35 രൂപ തിരികെ ലഭിക്കാൻ വേണ്ടി റെയിൽവേയുമായി പോരാട്ടം നടത്തുകയായിരുന്നു. 2019 മെയ് 1 33 രൂപ തന്റെ ബാങ്കിലേക്ക് എത്തിയെന്നും ബാക്കി 2 രൂപയ്ക്ക് വേണ്ടി 3 വർഷം വീണ്ടും റെയിൽവേയുമായി പോരാട്ടം നടത്തിയെന്നും സ്വാമി പറയുന്നു. തുടർന്ന് ഇത്തരത്തിൽ GST ഈടാക്കിയ എല്ലാ റെയിൽവേ ഉപയോക്താക്കൾക്കും പണം തിരികെ നൽകുമെന്ന IRCTCയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്നെ അറിയിക്കുകയായിരുന്നുവെന്ന് സ്വാമി പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. റീഫണ്ട് ചെയ്ത് കിട്ടിയ 35 രൂപയ്ക്കൊപ്പം 500 രൂപ കൂടി ചേർത്ത 535 രൂപ PM കെയറിലേക്ക് സംഭാവന നൽകിയെന്നും സ്വാമി കൂട്ടിച്ചേർത്തു. സ്വാമിയുടെ പോരാട്ട വിജയം കണ്ടതോടെ സമാന നടപടി നേരിടേണ്ടി വന്ന 2.98 ലക്ഷം പേർക്ക് റെയിൽവേ 2.43 കോടി രൂപയോളം റീഫണ്ട് നൽകേണ്ടി വരും. 27th night, we saw Major Sandeep's photograph, and I was like, "Who is this man? He looks like he could be my older cousin." I couldn't stop looking into his eyes, and somewhere that curiosity started. The next year, he won Ashoka Chakra. But no matter how much information came, ultimately everyone would say, "In his last 36 hours, he did this, he did this, he did this." But no one knew before that 31 years how he lived. Once I became an actor, I felt like I'm his fan. And as a fan, I wanted to tell his story. It's the toughest film I've ever done, and it's the best film I've ever done. Okay. It's related to this movie only. You just went and meet them, right? Their parents. I did. At first, Uncle hung up the phone. He didn't want to see me. Many Malayalam heroes have approached them to do this role. Oh. And Auntie said no. Okay. I said, Amma, why did you say no? They don't look like my son. So Amma was very particular. I was sincere and honest, and I just happened to look a little bit like Major Sandeep. So it is my luck. This is a para special forces commando who came on a wheelchair with his family to watch the film. The hair on his hand raising, and he's crying. This is a National Security Guard Black Cat Commandos medal given by the 26th Special Composite Group in Mumbai. That's heavy. Oh, it's heavy. It's very heavy. Their gate is called Unnikrishnan Dwar. In the center of the campus is a statue of Major Sandeep. I guess when you say, let's see how I did, I feel happy. Doing a bunch of these things. But I promise you, the fight scenes are better than any masala film you've seen. Seriously? Yeah. ഇനി വുഡോ പ്ലൈവുഡോ എന്ത് ബെസ്റ്റ് വുഡ് ഉള്ളപ്പോൾ